ഹായ് ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടന്നാലോ. ഞാൻ കുറച്ച് ചിത്രങ്ങൾ കാണിക്കാം. ആ ചിത്രങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവണമെന്ന് എന്നോട് പറയണം. ഓക്കെ, അപ്പൊ കണ്ടല്ലോ, ചിത്രങ്ങൾ കാണുന്നില്ലേ നിങ്ങൾ എല്ലാവരും? ആ എന്താണ് ഈ ചിത്രങ്ങളിൽ നിങ്ങൾ കാണുന്നത്? അതെ, കീടങ്ങളല്ലേ. കീടങ്ങൾ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? ചെടിയിൽ വന്നിരുന്നിട്ട് ചെടിയെ ആക്രമിക്കുന്നുണ്ട്, ഇലകളൊക്കെ കടിച്ചു തിന്നുന്നുണ്ട് അല്ലേ. ചെടിയെ ആക്രമിക്കുന്ന കീടങ്ങളെയാണ് നമ്മൾ ആ ചിത്രത്തിൽ കാണുന്നത്. ഇങ്ങനെയുള്ള കീടങ്ങള് നമുക്ക് എന്തൊക്കെ ദൂഷ്യഫലങ്ങളാണ് ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞു നോക്കിയേ. എന്തൊക്കെ ദൂഷ്യഫലങ്ങളായിരിക്കും ഇങ്ങനെയുള്ള കീടങ്ങൾ ഉണ്ടാക്കുന്നത്? അതെ, കാർഷിക മേഖലയില് ഒരുപാട് ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ കാർഷിക ഉൽപാദനം എന്ന് പറയുന്നത് വളരെയധികം കുറയ്ക്കുന്നതിന് ഇങ്ങനെയുള്ള കീടങ്ങൾ കാരണമാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കീടങ്ങളെ നശിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അതെ, ഇങ്ങനെയുള്ള കീടങ്ങളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കീടങ്ങളെ നിയന്ത്രിക്കുന്ന രീതികളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എന്താണ് കീട നിയന്ത്രണം, അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ക്ലാസ് കേൾക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഞാനൊരു സ്ലൈഡ് കാണിക്കാം, രണ്ട് സ്ലൈഡ് കാണിക്കാം. കീട നിയന്ത്രണത്തിലെ ആദ്യത്തെ രണ്ട് മാർഗങ്ങളാണ് ജൈവ കീടനാശിനിയുടെ ഉപയോഗം, രാസ കീടനാശിനിയുടെ ഉപയോഗം. നിങ്ങൾ കാണുന്നില്ലേ, സ്ലൈഡ് കാണുന്നില്ലേ? പറഞ്ഞേ, എന്താണ് ജൈവ കീടനാശിനി? ആ, ജൈവ വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ജൈവ കീടനാശിനി എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യമേ തന്നെ പഠിച്ചിട്ടുള്ളതല്ലേ. ഉദാഹരണങ്ങൾ പറഞ്ഞ ജൈവ കീടനാശിനികൾക്ക് എന്തൊക്കെയാണ്? ആ, വേപ്പെണ്ണ കഷായം, പിന്നെ വേപ്പെണ്ണ എമൾഷൻ, പുകയില കഷായം, ഇതൊക്കെ എന്താണ്? നമ്മുടെ നമ്മൾ പൊതുവെ വീടുകളിൽ വരെ ഉപയോഗിക്കുന്ന ജൈവ കീടനാശിനികളാണ്. ഇങ്ങനെ കീടങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ജൈവ കീടനാശിനികളാണ് അല്ലേ. അപ്പൊ ഈ ജൈവ കീടനാശിനികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്? ജൈവ കീടനാശിനി പ്രകൃതി മിത്രമാണ് അല്ലേ. പ്രകൃതി മിത്രമാണ്, നമുക്ക് ജൈവ വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, ഹാനികരമായിട്ടുള്ള ദൂഷ്യഫലങ്ങളൊന്നും ഇത് ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? ഇനി അടുത്തതായിട്ട് രാസകീടനാശിനിയുടെ സ്ലൈഡ് നോക്കൂ. കാണുന്നില്ലേ നിങ്ങള് രാസകീടനാശിനിയുടെ? എന്താണ് രാസകീടനാശിനി? രാസവസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളവയാണ് നമ്മൾ എന്ത് പറയുന്നത്, രാസകീടനാശിനി എന്ന് പറയുന്നത്. അപ്പൊ ഈ രാസകീടനാശിനികള് ഉദാഹരണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തൊക്കെയാണ് രാസകീടനാശിനികൾ മുമ്പ് പഠിച്ചിട്ടുള്ള ഉദാഹരണങ്ങള് എന്തൊക്കെയാണ്? DDT, നമ്മൾ ഒരുപാട് പത്രവാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലെ. DDT, എൻഡോസൾഫാന്, ഇങ്ങനെയുള്ള ഒരുപാട് പത്രവാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഇവയ്ക്ക് എന്താണ് പ്രത്യേകത? ഒരുപാട് മനുഷ്യനായാലും പ്രകൃതിക്കായാലും ഒരുപാട് ഹാനികരമായിട്ടുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്നവയാണ് എന്ത്, ഇങ്ങനെയുള്ള രാസകീടനാശിനികൾ. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ജൈവ കീടനാശിനിയും രാസകീടനാശിനിയും. രണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിന്നൊരു കാര്യം ചെയ്താലോ, രണ്ടിനെയും താരതമ്യം ചെയ്ത് എഴുതാം. സയൻസ് ഡയറി എടുത്തിട്ടൊന്ന് എഴുതിയേ. ഒരു കോളത്തിൽ ജൈവ കീടനാശിനിയെന്നും ഒരു കോളത്തിൽ രാസകീടനാശിനിയെന്നും എഴുതിയിട്ട് ഈ സ്ലൈഡിൽ കാണുന്ന പോലെ എന്തൊക്കെയാണ് ജൈവ കീടനാശിനി എന്തൊക്കെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും? ജൈവ കീടനാശിനി ജൈവ വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അതേപോലെ തന്നെ പ്രകൃതി മിത്രമാണ്. പിന്നെ നമുക്ക് എന്തെഴുതാം? പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റി വേണം. നമുക്ക് കുറച്ചൊന്നും ജൈവ കീടനാശിനി തളിച്ചാലൊന്നും എന്ത് സാധ്യമല്ല, കീടങ്ങളെ നശിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഒരുപാട് ക്വാണ്ടിറ്റി അളവിൽ നമുക്ക് ജൈവ കീടനാശിനി വേണം. പിന്നെ ചെലവാണെങ്കിലോ ഇത്തിരി കൂടുതലാണ്. ചെലവ് എന്ന് പറയുന്നത് രാസകീടനാശിനി ഉണ്ടാക്കുന്നതിനേക്കാൾ മേടിക്കുന്നതിനേക്കാളും ഇത്തിരി കൂടുതലാണ് എന്ത്, ജൈവ കീടനാശിനി മേടിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ അത് ചെലവ് ഇത്തിരി കൂടുതലാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്താണ്, പ്രകൃതി മിത്രമാണ്. പ്രകൃതിക്ക് ഒരു രീതിയിലുള്ള മലിനീകരണമോ അല്ലെങ്കിൽ മനുഷ്യന് ഒരു രീതിയിലുള്ള ആരോഗ്യ പ്രശ്നമോ എന്തുണ്ടാക്കുന്നില്ല, ഇങ്ങനെയുള്ള ജൈവ കീടനാശിനികൾ ഉണ്ടാക്കുന്നില്ല. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് നാളെ നമുക്ക് ഇതിനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ? ഇല്ല. രാസകീടനാശിനികൾ ഒന്നും രണ്ടും വർഷമൊക്കെ വെക്കുന്ന പോലെ നമുക്ക് എന്ത് സാധ്യമല്ല, ജൈവ കീടനാശിനികൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധ്യമല്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ജൈവ കീടനാശിനികളുടെ പ്രത്യേകതകൾ. ഇനി രാസകീടനാശിനികളുടെ പ്രത്യേകതകൾ എന്താ? ഇതൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും അല്ലെ. എന്താണ് രാസകീടനാശിനിയുടെ പ്രത്യേകത? ഒന്നാമത്തെ എന്താണ്, ഇത് രാസവസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഉദാഹരണം എന്താണ്, DDT, എൻഡോസൾഫാൻ ഒക്കെ രാസകീടനാശിനിക്ക്
ഉദാഹരണമാണ് പിന്നെ എന്ത് പറയാം ചിലവ് കുറവാണ് നമുക്ക് മേടിക്കാൻ അത്രയധികം പൈസ ഒന്നും ഇതിനെ ചിലവാക്കേണ്ട ആവശ്യമില്ല പിന്നെ എന്ത് പറയാം കുറച്ച് എമൗണ്ട് കൊടുത്താൽ തന്നെ നമുക്ക് എന്താ ഒരുപാട് കീടങ്ങളെ നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കും ഒരു കുറച്ച് എമൗണ്ട് മതി പ്രകൃതി മിത്രമാണോ അല്ല ഇത് പ്രകൃതിയുടെ ശത്രുവാണെന്ന് പറയാം അല്ലേ പലതരത്തിലുള്ള മലിനീകരണങ്ങൾ വായുമലിനീകരണം ജലമലിനീകരണം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് അതേപോലെ തന്നെ മണ്ണിന്റെ ഫലപുഷ്ടി കുറയ്ക്കുന്നതിനും ഇത് കാരണമാവാറുണ്ട് ഓക്കെ പിന്നെ എന്താണ് കീടങ്ങളെ നല്ലപോലെ വളരെ എന്താണ് ഇഫക്റ്റീവായി തന്നെ നശിപ്പിക്കാനായിട്ട് ആർക്ക് കഴിയുന്നുണ്ട് ഇങ്ങനെയുള്ള രാസകീടനാശിനിക്ക് കഴിയുന്നുണ്ട് ജൈവ കീടനാശിനിക്ക് അത്ര പെട്ടെന്നൊന്നും കീടങ്ങളെ ആക്രമിക്കാൻ പറ്റുന്നില്ല പക്ഷേ രാസകീടനാശിനിക്ക് വളരെ പെട്ടെന്ന് തന്നെ കീടങ്ങളെ ആക്രമിക്കാനായിട്ട് പറ്റുന്നുണ്ട് സയൻസ് ഡയറിയിൽ എഴുതി വെച്ചില്ലേ എന്താണ് രാസകീടനാശിനി ജൈവ കീടനാശിനി ഇവരുടെ വ്യത്യാസങ്ങൾ എന്താണ് എഴുതിയില്ലേ ഓക്കെ അപ്പൊ നല്ല കുട്ടികളായിട്ട് എഴുതിയെന്ന് വിചാരിക്കുന്നു അടുത്തത് ഞാനൊരു ചാർട്ട് കാണിക്കാം അപ്പൊ നമ്മൾ രണ്ട് മാർഗങ്ങൾ പഠിച്ചു അല്ലെ കീട നിയന്ത്രണത്തിന്റെ നമുക്ക് ജൈവ കീടനാശിനി ഉപയോഗിക്കാം അതേപോലെ തന്നെ രാസകീടനാശിനി ഉപയോഗിക്കാം ഇനി വേറൊരു രണ്ട് മാർഗങ്ങൾ കൂടിയാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് അപ്പൊ ഈ ചാർട്ട് ഒന്ന് നോക്കിയേ ചാർട്ട് കാണുന്നില്ലേ എല്ലാവരും എന്താണ് ചാർട്ടിൽ എഴുതിയിട്ടുള്ളത് യാന്ത്രിക കീട നിയന്ത്രണം അല്ലേ പിന്നെ എന്താ എഴുതിയിട്ടുള്ളത് മിത്ര കീട നിയന്ത്രണം ഓക്കെ അപ്പൊ എന്താണ് ഈ മിത്ര കീടങ്ങൾ അറിയോ എന്താണ് മിത്ര കീടങ്ങൾ എന്നറിയോ അതായത് കീടങ്ങളെ അതായത് നമുക്കറിയാം കൃഷിയെ നശിപ്പിക്കുന്ന കീടങ്ങളുണ്ട് അങ്ങനെയുള്ള കീടങ്ങളെ ഭക്ഷണമാക്കുന്ന കീടങ്ങളെയാണ് നമ്മൾ എന്ത് പറയാം മിത്ര കീടങ്ങൾ കർഷകർക്ക് മിത്രം അതുകൊണ്ടാണ് അവരെന്ത് പറയുന്നത് മിത്ര കീടങ്ങൾ എന്ന് പറയുന്നത് അപ്പൊ ഈ മിത്ര കീടങ്ങളെ നമുക്ക് എന്താ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള ഒരുപാട് കീടങ്ങളെ നമുക്ക് നശിപ്പിക്കാനായിട്ട് പറ്റും അപ്പൊ നമ്മൾ ഈ രാസ വസ്തുക്കളൊക്കെ നമ്മൾ തളിച്ചു കൊടുക്കുക എന്ന് വിചാരിക്കാം രാസവസ്തുക്കളൊക്കെ തളിച്ചു കൊടുക്കുമ്പോ എന്ത് സംഭവിക്കും ഈ ശത്രു കീടങ്ങൾ നശിക്കുന്നതിനോടൊപ്പം തന്നെ മിത്ര കീടങ്ങളും നശിച്ചു പോകുന്നതിന് കാരണമാവാറുണ്ട് ശത്രു കീടങ്ങളുടെ ഒപ്പം മിത്ര കീടങ്ങളും നശിച്ചു പോകുന്നതിന് കാരണമാവാറുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ജൈവ കീടനാശിനി ഉപയോഗിക്കേണ്ടതായിരിക്കും ഇത്രയും കൂടെ നല്ലതെന്നാണ് പറയുന്നത് ശത്രു കീടങ്ങളെ നശിപ്പിക്കുന്ന മിത്ര കീടങ്ങളെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും ഇനി നമ്മൾ ഈ രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് ഈ ശത്രു കീടങ്ങളൊക്കെ മിത്ര കീടങ്ങളൊക്കെ നശിച്ചു പോയി എന്ന് വിചാരിക്കാം ഈ മിത്ര കീടങ്ങളൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാല് ശത്രു കീടങ്ങളുടെ എണ്ണം കൂടില്ലേ അതെ ശത്രു കീടങ്ങളുടെ എണ്ണം കൂടിയിട്ട് അവരുടെ ആക്രമണം ആ കൃഷി സ്ഥലത്ത് നല്ലപോലെ ഉണ്ടാവുന്നതിനും കാരണമാവാറുണ്ട് ഓക്കെ ഇനി അടുത്തതായിട്ട് എന്താണ് ചാർട്ടിൽ എഴുതിയിട്ടുള്ളത് യാന്ത്രിക കീട നിയന്ത്രണം അല്ലെ എന്താണ് യാന്ത്രിക കീട നിയന്ത്രണം നമ്മള് കീടവലകള് ലൈറ്റ് ട്രാപ്പുകള് അങ്ങനെയുള്ള പല പല സംവിധാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാറുണ്ട് ഇങ്ങനെയുള്ള കീടങ്ങളെ നമ്മൾ നിയന്ത്രിക്കാറുണ്ട് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് യാന്ത്രിക കീട നിയന്ത്രണം ഇനി ഒന്ന് പറയൂ അപ്പൊ നമ്മൾ രണ്ട് മെത്തേഡ് പഠിച്ചു എന്താണ് ആദ്യം നമ്മൾ പഠിച്ചു രാസകീടനാശിനി എന്ത് ജൈവ കീടനാശിനി എന്ത് ഇന്ന് നമ്മൾ എന്താണ് പഠിച്ചത് മിത്ര കീടനാശിനി എന്താണ് യാന്ത്രിക കീട നിയന്ത്രണം എന്താണ് അത് രണ്ടും പഠിച്ചു മിത്ര കീട നിയന്ത്രണവും യാന്ത്രിക കീട നിയന്ത്രണം ഇനി ഞാൻ ചോദിക്കട്ടെ ഈ മിത്ര കീട നിയന്ത്രണവും യാന്ത്രിക കീട നിയന്ത്രണവും പ്രകൃതിക്ക് വല്ല ദോഷം ചെയ്യുന്നുണ്ടോ ഇത് രണ്ടും എന്തെങ്കിലും ദോഷം ചെയ്യുന്നുണ്ടോ പ്രകൃതിക്ക് ഇല്ല അതെ ഇത് രണ്ടും എന്ത് ചെയ്യുന്നില്ല പ്രകൃതിക്ക് ദോഷഫലങ്ങളൊന്നും ചെയ്യുന്നില്ല അപ്പൊ ഇതാണോ രാസകീടനാശിനിയാണോ ഏറ്റവും നല്ലത് മിത്ര കീടനാശിനി കീട നിയന്ത്രണവും യാന്ത്രിക കീട നിയന്ത്രണവുമാണ് രാസകീടനാശിനിയുടെ ഉപയോഗത്തെക്കാളും നല്ലതെന്ന് നമുക്ക് പറയാം അല്ലെ ഓക്കെ നമുക്ക് അങ്ങനെ പറഞ്ഞൂടെ ഓക്കെ അപ്പോ നാല് രീതികൾ നമ്മളിപ്പോ പഠിച്ചു എന്തൊക്കെയാണ് പഠിച്ചത് രാസകീടനാശിനി ജൈവ കീടനാശിനി മിത്ര കീട നിയന്ത്രണം യാന്ത്രിക കീട നിയന്ത്രണം അപ്പൊ ഇത്രയാണ് നമ്മൾ പഠിച്ചത് ഇനി നമുക്കൊരു വീഡിയോയിലേക്ക് കടക്കാം ഒരു വീഡിയോ കണ്ടിട്ട് വരാം ഒരു വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ ആധുനിക കൃഷി രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി ക്ലാസ് മുന്നോട്ട് പോകാം കേരളത്തിലെ വീട്ടുവളപ്പുകളിലെ പ്രധാന പഴവർഗ്ഗ വിളയാണ് വാഴ തനി വിളയായും ഇടവിളയായും വാഴ കൃഷി ചെയ്യാറുണ്ട് വ്യാവസായിക അടിസ്ഥാനത്തിലും കേരളത്തിൽ വിവിധ വാഴയിനങ്ങൾ കൃഷി ചെയ്തു വരുന്നു മറ്റ് വിളകളിലെ പോലെ വാഴ കൃഷിയിലും നഷ്ടമുണ്ടാക്കുന്ന നിരവധി കീടങ്ങളുണ്ട്
ഇവയെ തിരിച്ചറിയുകയും യഥാസമയം നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്താലേ നഷ്ടം ഒഴിവാക്കാനാവൂ. വാഴ കർഷകർക്ക് ഏറ്റവും കൂടുതൽ നാശമുണ്ടാക്കുന്ന രണ്ട് കീടങ്ങൾ ചെല്ലിവർഗത്തിൽപ്പെട്ട തടതുരപ്പൻ പുഴുവും മാണവണ്ടുമാണ്. ഇതുകൂടാതെ ഇലതീനിപ്പുഴുക്കൾ, നീരൂറ്റിക്കുടിക്കുന്ന പ്രാണികൾ, മണ്ടരി, മീലിമൂട്ടകൾ, നിമാവിരകൾ തുടങ്ങിയവയും പലതരം നാശങ്ങളുണ്ടാക്കുന്നു. ഇവയുടെ ആക്രമണ രീതികളും നിയന്ത്രണ മാർഗങ്ങളും അറിയുന്നതിലൂടെ വാഴകൃഷി ഏറെ ലാഭകരമാക്കാനാവും. ഇന്ന് കേരളത്തിൽ വാഴകൃഷിക്ക് ഏറ്റവും ഭീഷണിയായിട്ടുള്ള കീടമാണ് ഒഡോയ്പോറസ് ലോഞ്ചിക്കോളിസ് എന്ന ശാസ്ത്രനാമമുള്ള തടതുരപ്പൻ പുഴു അഥവാ പിണ്ടിപ്പുഴു. വണ്ടുകൾക്ക് കറുപ്പോ ചുവപ്പ് കലർന്ന തവിട്ടോ നിറമായിരിക്കും. കേരളത്തിൽ കൃഷി ചെയ്യുന്ന മിക്ക ഇനങ്ങളും ഇവയുടെ ആക്രമണത്തിന് വിധേയമാണ്. പെൺവണ്ടുകൾ വാഴത്തടയിൽ സുഷിരമുണ്ടാക്കിയാണ് ഉള്ളിലേക്ക് മുട്ടകൾ നിക്ഷേപിക്കുന്നത്. മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളാണ് ഉൾഭാഗം കാർന്നു തിന്നുന്നത്. ക്രീം നിറവും ചുവപ്പു തലയുമുള്ള കാലുകളില്ലാത്ത തടിച്ച പുഴുക്കളാണിവ. ഒരു മാസം കഴിഞ്ഞ് സമാധിദേശ പ്രാപിക്കുകയും വീണ്ടും രണ്ടാഴ്ച കൊണ്ട് വണ്ടുകളായി പുറത്തു വരികയും ചെയ്യുന്നു. പുഴുക്കളും വണ്ടുകളും വാഴപ്പിണ്ടി തന്നെയാണ് ഭക്ഷിക്കുന്നത്. വാഴ നട്ട് 5-6 മാസം കഴിയുമ്പോഴാണ് പിണ്ടിപ്പുഴുവിന്റെ ആക്രമണം തുടങ്ങുന്നത്. തടയിൽ കാണുന്ന കറുപ്പോ ചുവപ്പോ ആയ കുത്തുകളും അവയിൽ നിന്നും ഒലിക്കുന്ന കൊഴുപ്പുള്ള ദ്രാവകവുമാണ് ആക്രമണത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ. കുല ഏകദേശം മൂത്തു തുടങ്ങുമ്പോഴേക്കും പിണ്ടിയുടെ ഉൾഭാഗം നശിക്കുകയും വാഴ ഒടിഞ്ഞു പോവുകയും ചെയ്യും. പിണ്ടിപ്പുഴുവിന്റെ ആക്രമണം നേരത്തെ തുടങ്ങുന്ന വാഴകൾ കുലയ്ക്കാൻ താമസിക്കുകയോ തീരെ ചെറിയ കുലകൾ മാത്രമുണ്ടാവുകയോ ചെയ്യും. വാഴത്തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് പ്രധാനമാണ്. കീടബാധയുള്ള പിണ്ടികൾ വെട്ടിമാറ്റി നശിപ്പിക്കണം. ഒടിഞ്ഞു തൂങ്ങുന്ന ഇലകൾ കൃത്യമായി മുറിച്ചു മാറ്റുന്നത് വണ്ടുകൾ ഒളിച്ചിരിക്കുന്നത് ഒഴിവാക്കാനും തടയിൽ കുത്തുകൾ വീണാൽ ഉടൻ കാണാനും സഹായിക്കും. വാഴത്തടക്കണികൾ ഒരുക്കിവെച്ച് വണ്ടുകളെ ആകർഷിച്ച് നശിപ്പിക്കാം. മിത്രകുമിളായ ബ്യുവേറിയ ബാസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത ലായനി കവിളുകളിലും വാഴത്തടകളിലും തളിച്ചുകൊടുക്കാം. വാഴ നട്ട് 5, 6, 7 മാസങ്ങളിൽ മിത്ര നിമാവിര അടങ്ങിയ കെഡാവറുകൾ ഒരു വാഴയ്ക്ക് 4 എണ്ണം എന്ന തോതിൽ ഇലക്കവിളുകളിൽ നിക്ഷേപിക്കുന്നതും പിണ്ടിപ്പുഴുവിനെതിരെ ഫലപ്രദമാണ്. ജൈവ നിയന്ത്രണ മാർഗങ്ങൾക്കൊപ്പം ആവശ്യമായി വരുന്ന പക്ഷം മാത്രം ക്ലോർപൈറിഫോസ് 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലോ അല്ലെങ്കിൽ ക്യുനാൽഫോസ് 4 മില്ലി 1 ലിറ്റർ വെള്ളത്തിലോ തയ്യാറാക്കിയ മിശ്രിതം പശ ചേർത്ത് വാഴത്തടകളിൽ തളിച്ചുകൊടുക്കുകയോ ഇലക്കവിളുകളിൽ തങ്ങി നിൽക്കുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ചെല്ലിവർഗത്തിൽപ്പെട്ട വീഡിയോ കണ്ടില്ലേ എല്ലാവരും? എന്താ നമ്മൾ കണ്ട വീഡിയോ? വാഴകൃഷിയിലെ സംയോജിത കീടനിയന്ത്രണം അല്ലേ. വാഴകൃഷിയിലെ സംയോജിത കീടനിയന്ത്രണം എന്താണ് അതിൽ പറയുന്നത്? മെയിനായിട്ട് സംയോജിത കീടനിയന്ത്രണത്തിൽ എന്താണ് പറയുന്നത്? നമ്മളിപ്പോ വാഴകൃഷിയുടെ ഇത് കണ്ടപ്പോ, വീഡിയോ കണ്ടപ്പോഴ് എന്തൊക്കെ രീതികളാണ് അവര് കീടങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിച്ചത് ഒന്ന് പറഞ്ഞേ. ഓരോരുത്തരായിട്ട് എന്തൊക്കെ രീതികളാണ് അവര് ഉപയോഗിച്ചത്? വാഴക്കെണി വെച്ചു അല്ലേ, നമ്മൾ കണ്ടു. അവർ വാഴക്കെണി വെക്കുന്നുണ്ട് കീടങ്ങളെ നിയന്ത്രിക്കാൻ. അതേപോലെ തന്നെ കള പറിച്ചു അല്ലേ, കള പറിച്ചിട്ടുണ്ട്. പിന്നെ ജൈവ കീടനാശിനി തളിച്ചിട്ടില്ലേ കീട നിയന്ത്രിക്കാനായിട്ട്? ആ ഉണ്ട്, ജൈവ കീടനാശിനിയെ തളിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, കൃഷി തുടങ്ങുന്നതിന് മുമ്പ് മണ്ണൊക്കെ ഉഴുത് മറിച്ച് കുറച്ചു നേരം വെയിലൊക്കെ കൊണ്ടിച്ചു അല്ലേ, എന്തെങ്കിലും കീടത്തിന്റെ അംശങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകാനായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ചെയ്തിട്ടുണ്ട്. രാസകീടനാശിനി ഉപയോഗിച്ചിട്ടുണ്ടോ? ഉണ്ട്, ഒരു തരി അല്ലേ. എന്നുവെച്ചാല് എന്താണ്, വേറെ ഒരു മാർഗങ്ങളും നമുക്ക് ഇഫക്റ്റീവ് അല്ലാതായി വരുമ്പോൾ കീടങ്ങളുടെ ആക്രമണം കൂടി വരുന്ന സാഹചര്യത്തിൽ എന്തുപയോഗിക്കുന്നുണ്ട്? രാസകീടനാശിനിയും കൂടെ അവിടെ ചെറുതായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ ഒരുപാട് മെത്തേഡുകൾ കണ്ടു. ഇങ്ങനെയുള്ള എല്ലാതും കൂടെ സംയോജിപ്പിച്ച്, അതായത് പല രീതിയിലുള്ള കീടനിയന്ത്രണങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് കീടങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയ, അതിനെയാണ് എന്ത് പറയുന്നത്? സംയോജിത കീട നിയന്ത്രണം. നോട്ട് എഴുതിയില്ലേ എന്താണ് സംയോജിത കീട നിയന്ത്രണം? നോക്കിയോക്ക്, എന്താണ് സംയോജിത കീട നിയന്ത്രണം? ഇങ്ങനെയുള്ള എന്താണ് പല രീതികള് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കീട നിയന്ത്രണ മാർഗങ്ങളെയും ഒന്നിച്ച് കൊണ്ടുവന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? കീടങ്ങളെ നിയന്ത്രിക്കുന്ന മാർഗത്തെയാണ് എന്ത് പറയുന്നത്? സംയോജിത കീട നിയന്ത്രണം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മള് കീട നിയന്ത്രണത്തിലെ 5-ാമത്തെ ഒരു തരമാണ് എന്ത്? സംയോജിത
കീട നിയന്ത്രണം നോട്ട് എഴുതിയില്ലേ എന്താണ് സംയോജിത കീട നിയന്ത്രണം എന്ന് എഴുതി ഓക്കെ ഇനി ഇപ്പോൾ നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള കീട നിയന്ത്രണമാണ് പഠിച്ചത് ലിസ്റ്റ് എഴുതിയേച്ചേ എന്തൊക്കെയാണ് രാസകീടനാശിനി ജൈവ കീടനാശിനി അതേപോലെ എന്താണ് മിത്ര കീടങ്ങൾ ഉപയോഗിച്ചു യാന്ത്രിക കീട നിയന്ത്രണം അതേപോലെ തന്നെ സംയോജിത കീട നിയന്ത്രണം ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഈ നിയന്ത്രണ രീതികളിൽ ഏറ്റവും ഇഫക്റ്റീവ് ഏതായിരിക്കും നിങ്ങൾ ഒന്ന് ചിന്തിച്ച് ഒന്ന് ഉത്തരം പറഞ്ഞേ ഏറ്റവും ഇഫക്റ്റീവ് ഏതായിരിക്കും ഏതാവാനാണ് സാധ്യത ഓക്കെ സംയോജിത കീട നിയന്ത്രണം അല്ലെ സംയോജിത എന്താണ് പല തരത്തിലുള്ള രീതികളെ നമ്മൾ അതിലേക്ക് ഉൾക്കൊള്ളിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കീട നിയന്ത്രണം എന്താണെന്ന് പറയാം സംയോജിത കീട നിയന്ത്രണമാണെന്ന് പറയാം ലിസ്റ്റ് എഴുതി വെച്ചില്ലേ അഞ്ച് തരം കീട നിയന്ത്രണങ്ങളുടെ ലിസ്റ്റ് എഴുതി വെച്ചു ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ ഇനി നമ്മൾ ഈ രാസ കീടനാശിനികളുടെ ദൂഷ്യഫലങ്ങളൊക്കെ പറഞ്ഞല്ലോ അത് നമ്മൾ ഇന്നും മിക്ക ദിവസത്തെയും പേപ്പറുകളില് കാണാറുണ്ട് ഇങ്ങനെയുള്ള രാസ കീടനാശിനികൾ തളിച്ചിട്ട് ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങളൊക്കെ ആയിട്ട് പത്രവാർത്തകൾ വരാറുണ്ട് അങ്ങനെയുള്ള പത്രവാർത്തകള് എല്ലാതും വെട്ടി നിങ്ങൾക്ക് കിട്ടുന്നത്ര വെട്ടിയിട്ട് സൂക്ഷിച്ചു വെക്കില്ലേ ശേഖരിച്ചു വെക്കാം രാസകീടനാശിനികളുടെ എന്താണ് ദൂഷ്യഫലങ്ങളെ കാണിക്കുന്ന പത്രവാർത്തകളൊക്കെ ശേഖരിച്ച് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് കുട്ടികളെല്ലാവരും ശ്രമിക്കണം കേട്ടോ ഓക്കെ അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം ഓക്കെ.